ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്നാക്സ് മാത്രമായിട്ടല്ല, നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. ഈ ഒരു സ്നാക്സ് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നത്. ഞാനപ്പോൾ 3/4 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഒരു തക്കാളി ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ ഇനിയും വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് കൂടി ആട്ടോ ഇത്. കുട്ടീസൊക്കെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കണില്ലെങ്കിൽ അവർക്കിതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാവും. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് കറക്റ്റ് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം നമുക്ക് റവയിൽ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ. നമ്മളിന്ന് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന ഈ ഒരു ചട്ടിയിലാട്ടോ. അതിലേക്ക് അല്പം വെളിച്ചെണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു മൂടി വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. 3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 3 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഓരോന്നും നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഇതൊന്നുകൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ബാറ്ററൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ മുഴുവനായിട്ടും ഒന്നിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യം വരുന്നില്ല ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ജസ്റ്റ് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഗ്രേവി കൂടി തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. സ്റ്റവിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് പൊട്ടിച്ചെടുത്ത് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേവി റെഡിയാവും. നമ്മൾ നേരത്തെ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് മുഴുവനും ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡിലേക്കും ആകുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്രേവി തയ്യാറാക്കാതെ സോസ് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ കഴിച്ചു തീർക്കും. 2-3 മിനിറ്റ് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഞങ്ങളുടെ ചാനൽ ബൈറ്റൺസ് ആയിട്ട് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അയക്കുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. താങ്ക്